ഉറക്കം പോണല്ലേ ഉള്ളൂ. ഹായ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഇതുപോലെ ഇൻട്രോ പറയാൻ ഇവിടെ കാണുമെന്ന് അറിയില്ല. നമ്മള് കല്യാണം കഴിപ്പിച്ച് വിടാൻ പോവാണ്. എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാത്ര ഇവിടുന്ന്. അപ്പൊ ഇവിടെ എന്നെ ഒരുക്കാൻ പോവാണ്. ഇതാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പോ ഒരുക്കണത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം. ബ്രൈഡൽ ലുക്കിൽ എന്നെ ഒന്ന് കാണണ്ടേ? പിന്നെ ഇവിടെ ഒരുക്കണത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാലോ. അപ്പൊ പോവാ, വേഗം വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ എന്നെ ഇവള് ഒരുക്കിയേർക്കാണ്. എങ്ങനെയുണ്ട് ഗൈസ്? പൂവൊന്നുമില്ല കേട്ടോ, കാര്യമായിട്ട് കണ്ടോ? പൂവൊന്നുമില്ല. പൂ കുറച്ച് തുളസി പൂവും തുളസിയുടെ അല്ല, തുളസി കൊണ്ട് കെട്ടിയ പൂവും പിന്നെ റോസും മാത്രമേ ഉള്ളൂ. വെറുതെ ഒന്ന് നോക്കാൻ വേണ്ടിട്ട് ചെയ്തതല്ലേ. അപ്പോ ഭംഗി ഉണ്ടോ ഇല്ലയെന്നുള്ള പറയണോ? ഓക്കെ, നമ്മുടെ കല്യാണ സമയത്തൊന്നും ഇതുപോലെ ഒരുക്കാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ അമ്മയ്ക്കൊരാഗ്രഹം എങ്ങനെയായിരിക്കും? അങ്ങനെയൊന്നും ഒരുക്കി കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുന്നു. മൊത്തം വെറുതെ ചെയ്ത് നോക്കിയതായിട്ടോ നമ്മുടെ കല്യാണം? പക്ഷെ ഞാൻ പറയാറില്ലേ, തമ്പുരീതി ഞാൻ കാച്ചി വിടും. പിന്നെന്താ വെച്ചാ, മുഖത്തൊക്കെ കുറച്ച് നന്നായിട്ടൊന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ എന്താ വെച്ചാ, ഞങ്ങള് ഈ ഓണ ടൈമിലൊക്കെ ആകെ ഒരു നാലഞ്ച് കല്യാണങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ അത് മിക്കവാറും രണ്ടെണ്ണം ഒരു ദിവസം അങ്ങനെ ഉണ്ടാവും.
അപ്പം ഞങ്ങൾ ഇവളേനെയും വേറൊരു കുട്ടീനെയും കൂടി ഒരു ഭാഗത്തേക്ക് വിടും. ഞാനൊരു ഭാഗത്തേക്ക് പോവാണ് ചെയ്യാറ്, സാധാരണ പതിവ് അങ്ങനെയാണ്. അപ്പോൾ തന്നെ എന്ന് വെച്ചാൽ പോയിട്ട് ഒരു പ്രാക്ടീസ് ഇവൾക്ക് ഇല്ല. ഫേസിലെ കാര്യങ്ങളൊക്കെ ഇവള് ചെയ്യും, പക്ഷെ മുടിയൊക്കെ ഒന്ന് ചെയ്യാൻ ഒരാൾ ഹെൽപ്പ് എന്തായാലും വേണ്ടേ. അപ്പോൾ തന്നെ പോയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഇല്ല അവൾക്ക്, ആയിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ അവൾ പറഞ്ഞു, ഇന്ന് അമ്മ ഇരിക്കണം, എന്നിട്ട് ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ. എന്തായാലും ഞാൻ മേക്കപ്പ് ഇടുന്നതും പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് സെറ്റ് ചെയ്യണതൊക്കെ ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ശരി, അപ്പം ഞാൻ എൻ്റെ ഹെയറിൽ സ്പ്രേ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഇന്നിപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ തലവേദന തുടങ്ങും. എനിക്കൊന്നും തട്ടാൻ വയ്യ. മൈഗ്രേൻ ഏറ്റവും ഇഷ്ടമായത് കണ്ണാണ് കേട്ടോ. കണ്ണ് ഞാൻ ഒരുക്കിയതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളത് കണ്ണാണ്. ആ ഉള്ളിൽ പോയ കണ്ണിനേക്ക് ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഈ സ്റ്റിച്ച് ചെയ്യുന്ന ഇതെൻ്റെ ഇതാ തോന്നുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. മുമ്പേന്നും ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ഉണ്ടാവില്ല. എൻ്റെ എല്ലാവരും പറയുമായിരുന്നു കണ്ണിന് നല്ല തിളക്കാണ് എന്ന് പറയും, ചെറുതാവുമ്പോഴൊക്കെ നല്ല എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെയൊക്കെ വന്ന സമയത്ത് പറയും പൂച്ചക്കണ്ണാണ് എപ്പോഴും പറയും. കണ്ണ് എഴുതി കഴിഞ്ഞാൽ ശരിക്കും പൂച്ചക്കണ്ണാണ്, പൂച്ചക്കണ്ണയാണ്. പിന്നെ എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ കണ്ണെഴുതി നിർത്തി. എന്താ വെച്ചാൽ നല്ല അറിയുള്ളൂ അത്. അങ്ങനെ കൃഷ്ണമണിയുടെ അവിടെ ഭയങ്കര നല്ല വെള്ള കളറാണ്. അതെൻ്റെയും മകൻ്റെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവളുടെ അച്ഛൻ്റെ കണ്ണാണ് അവൾക്ക്. അപ്പം എന്തായാലും ഒരുങ്ങിയത് എന്താ ഒരു സ്ട്രക്ക് വരുന്നുണ്ട്, ലോഡായിട്ട് തോന്നുന്നുണ്ട്. ഒരുങ്ങിയത് എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.